ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദരിയൈ നമ. ഹരി ഓം. ഇന്നലെ ശ്യാമളാദണ്ഡകം പഠിപ്പിച്ചു തന്നായിരുന്നു. ഇന്നത് മുഴുവനും വായിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മുഴുവനും വായിക്കുകയാണ്. ആദ്യം മുതൽ വായിച്ച് തരാം. ശ്യാമളാദണ്ഡകം ധ്യാനം. മാണിക്യവീണാമുപലാളയന്തീം മദാലസ മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. പ്രാർത്ഥന. മാതാമരതകശ്യാമാ മാതംഗീ മദശാലിനി കടാക്ഷേതു കല്യാണി കദംബവനവാസിനി ജയമാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുഖപ്രിയേ. ദണ്ഡകം. ജയ ജനനി സുധാ സമുദ്രാന്തഹൃദ്യന്മണിദ്വീപ സംരൂഢബില്വാടവീ മധ്യ കൽപദ്രുമാകൽപ കാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ സാധാരാബ്ധ സംഗീത സംഭാവനാ സംഭ്രമാലോലനീപശ്രഗാബദ്ധചൂളി സനാഥത്രികേ സാനുമപുത്രികേ ശേഖരീഭൂതശീതാംശുരേഖാമയൂഖാവലീബദ്ധസുസ്നിഗ്ധനീലാളകർഷേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭപ്രുലതാ പുഷ്പസന്തോഹ സന്ദേഹഗൃല്ലോചനെ വാക്സുധാസേചനെ ചാരുഗോരോചനാ പങ്കകേളീലലാഭിരാമേ സുരാമേ രമേ. പ്രോല്ലസദ്വാളികാമൗക്തികശ്രേണികാ ചന്ദ്രികാ മണ്ഡലോത്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്തകസ്തൂരികാ പത്രരേഖാ സമുത്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാ ഗീതസാന്ദ്രീ ഭവന്മന്ദതന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ വല്ലകീവാദന പ്രക്രിയാലോല താളീദളാബദ്ധ താടംഗഭൂഷാ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ ദിവ്യകാലാമതോദ്വേലഹേലാലസച്ചക്ഷുരാന്തോളന ശ്രീസമാക്ഷിപ്തകർണൈകനീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ സ്വേദബിന്ധുല്ലസദ്ഭാലലാവണ്യനിഷ്യന്തസന്തോഹസന്ദേഹകൃന്നാസികാമൗക്തികേ സർവവിശ്വാത്മികേ കാളികേ മുക്തമന്ദസ്മിതാധാരവക്ത്രസ്ഫുരത്പൂകതാംബൂലകർപ്പൂരഖണ്ഡോൽക്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പൽക്കരേ പത്മഭാസ്വൽക്കരേ ശ്രീകരേ കുന്ദപുഷ്പദ്യുതിസ്നിഗ്ധദന്താവലി നിർമ്മലാലോലകല്ലോല സമ്മേളന സ്മേരശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ സുലളിത നവയൗവനാരംഭ ചന്ദ്രോദയദ്വേലലാവണ്യ ദുഗ്ധാർണവാവിർഭവത് കമ്പുബിംബോകഭൃത്കന്ധരേ സൽക്കലാമന്ദിരേ മന്ധരേ ദിവ്യരത്നപ്രഭബന്ധുരച്ഛന്നഹാരാദിഭൂഷ സമുദ്യോതമാനാനവദ്യാംഗശുശോഭേ ശുഭേ. ദിവ്യരത്നപ്രഭബന്ധുരച്ഛന്നഹാരാദിഭൂഷ സമുദ്യോതമാനാനവദ്യാം ശുശോഭേ ശുഭേ രത്നകേയൂരരശ്മിച്ഛടാപല്ലവ പ്രോല്ലസദ്ദോർലതാരാജിതേ യോഗിഭിः പൂജിതേ വിശ്വദിങ്മണ്ഡലവ്യാപിമാണിക്യതേജസ്ഫുരത്കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭിः സൽകൃതേ വാസരാരംഭവേലാസമുജൃംഭമാണാരവിന്ദപ്രതിദ്വന്ദ്വിവാണിദ്വയേ സന്തോദധ്യയേ അദ്വയേ ദിവ്യരത്നോർമികാദീതിസ്തോമസന്ധ്യായമാനാങ്കുലീപല്ലവോദ്യന്നകേന്ദുപ്രഭാമണ്ഡലേ സന്നതാഖണ്ഡലേ
ചിത്പ്രഭാമണ്ഡലേ പ്രോല്ലസത്കുണ്ഡലേ താരകാജാലനീകാശഹാരാവലി സ്മേരചാരുസ്തനാഭോഗഭാരാനവന്മധ്യവല്ലി വലിച്ഛേദവീതി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കരശ്രീകരേ ഹേമകുംഭോപമുത്തുംഗവക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ ലസദ്വൃത്തഗംഭീര ഗംഭീരനാഭീസരസ്ഥിരശൈവാലശങ്കാകരശ്യാമ രോമാവലീഭൂഷണേ മഞ്ജുസംഭാഷണേ ചാരുഷിഞ്ചത്കടീസൂത്രനിർഭത്സിതാനങ്കലീലാധനുഷിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ പത്മരാഗോല്ലസന്മേഖലാഭാസ്വര ശോണി ശോഭാജിത സ്വർണഭൂപൃത്തലേ ചന്ദ്രികാശീതളേ വികാസിത നവകിംശുകാതാമ്രദിവ്യാംശുഗച്ഛന്നചാരൂരുശോഭാവരാഭൂതസിന്ദൂരശോണായമാനേന്ദ്ര മാതംഗഹസ്താർഗളേ വൈഭവാനർഗളേ ശ്യാമളേ കോമളസ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗതൂണീരശങ്കാകരോദാരജങ്കാലദേ ചാരുലീലാഗതേ നമ്രദിക്പാലസീമന്ദിനി കുന്തളസ്നിഗ്ധ നീലപ്രഭാപുഞ്ചസഞ്ജാത ദുർവാങ്കുരാശങ്കസാരംഗ സംയോഗരിംഗന്നകേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായുഭക്തികോടീര മാണിക്യ സംഘൃഷ്ടബാലാ തപോദ്ധാമ ലാക്ഷാരസാരുണ്യതാരുണ്യലക്ഷ്മീ ഗൃഹീതാംഘ്രിപത്മേ സുപത്മേ ഉമേ സുരുചിരനവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രക്തപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർവാവടുക്ഷേത്രപാലൈരുതേ മത്തമാതംഗകന്യാസമൂഹാന്വിതേ മഞ്ജുളാമേനകാദ്യങ്കനാമാനിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ ദേവി വാമാദിഭിः ശക്തിഭിः സേവിതേ ധാത്രിലക്ഷ്മ്യാദിശക്തഷ്ടകൈ സംയുതേ മാതൃകാമണ്ഡലൈർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ചിതേ ഭൈരവീ സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാജ സംഭാവിതേ പ്രീതിഭാജ വസന്തേന ചാനന്ദിതേ ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാമോജസാ ഭ്രാജസേ ഗീതവിദ്യാവീണ വിനോദാതിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസാ വേദസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ചസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭിः സുരാണാം സമാരാധ്യസേ സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാസമുച്ഛാടനം കണ്ഠമൂലോല്ലസദ്വർണരാജിത്രയം കോമളശ്യാമളോദാരപക്ഷദ്വയം തുണ്ടശോഭാതിഭൂരിവത് കിം ശുകം തം ശുകം ലാളയന്തി പരിക്രീഡസേ പാണിപത്മദ്വയേനാക്ഷമാലാമഭിസ്ഫാടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാങ്കുശം പാശമഭിഭ്രമതി യേന സഞ്ചിത്യസേ തസ്യ വക്ത്രാന്തരാത് ഗദ്യപദ്യാത്മികാ ഭാരതി നിസ്സരേത് യേന വായാവകാ പ്രാകൃതിർഭവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷാः യേന വാ ശാതകുംഭദ്യുതിർഭാവ്യസേ സോऽപി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ കിം ന സിദ്ധ്യേവ ശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാസരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീ സ്വയം സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവപീഠാത്മികേ
സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേഹേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. ഇത് ശ്രീമദ് കാളിദാസചരിതം ശ്രീ ശ്യാമളാദണ്ഡകം സമ്പൂർണം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം. ഇനി അതിൻ്റെ ടോട്ടൽ അർത്ഥം കൂടി പറഞ്ഞു തരാം. ആദ്യത്തെ മുതലുള്ള ശ്ലോകങ്ങളുടെ മനോഹര ഗാനങ്ങൾ ആലപിച്ച് വീണമീട്ടിക്കൊണ്ടിരിക്കുന്നവളും മധുരഭാഷിണിയും ഇന്ദ്രനീലക്കല്ലിൻ്റെ നിറമാർന്ന കോമളഗാത്രത്തോടെ മാതംഗ മഹർഷിയുടെ മകളായി പിറന്ന യുവസുന്ദരിയുമായ ശ്യാമളാദേവിയെ ഞാൻ എപ്പോഴും സ്മരിക്കുന്നു. ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ, 4 തൃക്കൈകൾ ഉള്ളവളും ചന്ദ്രക്കല ശിരസിൽ അണിഞ്ഞവളും ഉയർന്ന മാറിടമുള്ളവളും ചെങ്കുങ്കുമം അണിഞ്ഞതിനാൽ ചുവപ്പ് നിറമുള്ളവളും താമര, കരിമ്പ്, കയറ്, തോട്ടി, പൂവമ്പ് എന്നിവ ഏന്തിയ കൈകളോടു കൂടിയവളുമായ ജഗന്മാതാവിന് നമസ്കാരം. മരതകക്കല്ലിൻ്റെ നിറമൊത്ത അമ്മേ, മാതംഗ മഹർഷിയുടെ മകളും യുവസുന്ദരിയും കദംബവനത്തിൽ വസിക്കുന്നവളുമായ മംഗളരൂപിണി അവിടുത്തെ തൃക്കൺ വീക്ഷണങ്ങളാൽ അനുഗ്രഹിച്ചാലും. മാതംഗ മഹർഷിയുടെ മകളും കരിങ്കൂവള നിറമാർന്നവളും സംഗീതം കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവളും കളിത്തത്തമേ കയ്യിലേന്തിയവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ ജയിക്കട്ടെ. അമ്മേ, അവിടുന്ന് ജയിച്ചാലും. അമൃതക്കടലിൽ നടുവിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ മണിദ്വീപത്തിലുള്ള കൂവളത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കടമ്പുവനത്തിൽ വസിക്കുവാൻ താൽപ്പര്യമുള്ളവളും കൃത്തിവാസസായ പരമശിവൻ്റെ പ്രിയതമയും പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും പ്രിയത്തോടെ കാത്തരുളുന്നവളുമായ അമ്മ ജയിച്ചാലും. ആദരവോടെ ആരംഭിച്ച സംഗീതാലാപത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ ഗതിവേഗത്താൽ ഇളകിയാടുന്നതും നീർക്കടമ്പിൻ പൂമാല കൊണ്ട് കെട്ടിവച്ചിരിക്കുന്നതുമായ കുന്തളത്താൽ മനോഹരമായ പുറകുവശത്തോടു കൂടിയവളും പർവ്വതരാജൻ്റെ പുത്രിയുമായ ശ്യാമളാദേവി ജയിച്ചാലും. ചൂടാരത്നമായി ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കലയിൽ നിന്നുതിരുന്ന നിലാവെളിച്ചത്തിൽ മിനുമിനുപ്പോടെ കാണപ്പെടുന്ന ഇരുണ്ട കുറുനിരകളാൽ ശൃംഗാരരൂപിണിയായി ശോഭിക്കുന്നവളും 14 ലോകങ്ങളും ആദരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. കാമദേവൻ്റെ കളിവില്ലിനൊക്കുന്ന പുരികക്കൊടികളിൽ നിന്ന് വിലസുന്ന പൂവമ്പുകൾക്ക് തുല്യമായ കണ്ണുകളോടുകൂടിയവളും വചനാമൃതത്താൽ കുളിർമ പകർന്നു തരുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. മനോഹരമായ ഗോരോചനക്കുറി അണിഞ്ഞ് ക്രീഡാലോലയായി അതിസുന്ദരിയായിരിക്കുന്നവളും പ്രപഞ്ചത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നവളും ലക്ഷ്മി സ്വരൂപിണിയുമായ ശ്യാമളാദേവി ജയിച്ചാലും. ഭംഗിയിൽ ആടിക്കളിക്കുന്ന കർണാഭരണങ്ങളിലെ മുത്തുമണികളിൽ നിന്നുതിരുന്ന പൂനിലാവിന് തുല്യമായ പ്രകാശധോരണിയാൽ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളിൽ പൂശിയിരിക്കുന്ന കസ്തൂരി കൊണ്ടുള്ള അംഗരാഗത്തിൽ നിന്നുയരുന്ന സുഗന്ധത്താൽ ആകൃഷ്ടരായി പറന്നെത്തുന്ന പെൺവണ്ടുകളുടെ സംഗീതത്തോട് ചേർന്ന് ആകർഷകമായി വീണമീട്ടുന്നവളും മധുരസ്വരത്തിൽ പാട്ടുപാടുന്നവളും പ്രകാശിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. വീണ വായിക്കുമ്പോൾ ഇളകിയാടുന്ന പനയോല ചുരുളുകളാലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞവളും സിദ്ധന്മാരാൽ ആദരിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. ദിവ്യ സുധാരസം ആസ്വദിച്ച് മതോന്മത്തമായി തീർന്ന കണ്ണുകളിൽ നിന്ന് ഉതിരുന്ന ഐശ്വര്യപൂർണമായ കടാക്ഷങ്ങളുടെ ശോഭയിൽ കാന്തി നഷ്ടപ്പെട്ടെന്ന് തോന്നിക്കുന്ന കരിങ്കൂവള പൂക്കൾ കാതിലണിഞ്ഞവളും സകല ലോകരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന് അനുഗ്രഹിക്കുന്നവളും ഐശ്വര്യപൂർണമായ ഫലങ്ങൾ ദാനം ചെയ്യുന്നവളും പരിശുദ്ധയുമായ ശ്യാമളാദേവി ജയിച്ചാലും. വിയർപ്പ് കണങ്ങൾ പൊടിയുന്ന നെറ്റിത്തടത്തിൻ്റെ സൗന്ദര്യ സാരം ഒഴുകിയിറങ്ങി എത്തിയതുപോലെ തോന്നിക്കുന്ന മൂക്കുത്തി അണിഞ്ഞവളും
സർവമന്ത്രസ്വരൂപിണിയും കാളികാരൂപിണിയുമായ അമ്മ ജയിച്ചാലും. ഇടതടവില്ലാതെ മോഹന മന്ദസ്മിതം തൂകിക്കൊണ്ട് ഇരിക്കുന്ന വായിൽ അടയ്ക്കാ കഷ്ണങ്ങൾ ചേർന്ന താമ്പൂലം ധരിച്ചിരിക്കുന്നവളും ചിന്മുദ്രാധാരിണിയും എല്ലാ സമ്പത്തിൻ്റെയും വിളനിലവുമായുള്ളവളും കളിത്താമരപ്പൂ കയ്യിലേന്തിയവളും തൃക്കൈകളാൽ ഐശ്വര്യം വാരിക്കോരി തരുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. മുല്ലമൊട്ടിൻ്റെ വെണ്മയാർന്ന പല്ലുകളിൽ നിന്നുതിരുന്ന പ്രകാശതരംഗങ്ങളോട് ചേർന്ന് ശോഭിക്കുന്ന ചെഞ്ചൊടികളാൽ പുഞ്ചിരിക്കുന്നവളും ഭംഗിയേറിയ വീണ കയ്യിലേന്തിയവളും കോവൽപ്പഴത്തിനൊത്ത അധരത്തോടു കൂടിയവളുമായ അമ്മ ജയിച്ചാലും. ലളിതമായ പുതുയൗവനത്തിൻ്റെ ആരംഭമാകുന്ന ചന്ദ്രോദയത്താൽ വേലിയേറ്റമുണ്ടായ സൗന്ദര്യമാകുന്ന പാൽക്കടലിൽ നിന്നും ആവിർഭവിച്ച ശംഖുപോലെയുള്ള കഴുത്തോടു കൂടിയവളും എല്ലാ സൽക്കലകളുടെയും ഉറവിടവും മതാലസയുമായ ശ്യാമളാദേവി ജയിച്ചാലും. ദിവ്യരത്നങ്ങളുടെ പ്രഭയാൽ ഉജ്ജ്വലിക്കുന്ന കാന്തി വഹിക്കുന്ന മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മനോഹരമായ അവയവങ്ങളാൽ ശോഭിക്കുന്നവളും ഐശ്വര്യവതിയുമായ ശ്യാമളാദേവി ജയിച്ചാലും. രത്നം പതിച്ച തോൾവളകളിൽ നിന്നുതിരുന്ന കാന്തിപ്രസരമാകുന്ന ഇളം തളിരുകളോടുകൂടി മനോഹരമായി കാണപ്പെടുന്ന ഭുജവല്ലികളോടുകൂടിയവളും യോഗികളാൽ പൂജിക്കപ്പെടുന്നവളും ആയ അമ്മ ജയിച്ചാലും. ലോകം മുഴുവൻ എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിരിക്കുന്ന മാണിക്യശോഭയാൽ വെട്ടിത്തിളങ്ങുന്ന കൈവളകൾ അണിഞ്ഞവളും ചലനവിശേഷത്താൽ അലങ്കൃതയും സാധുജനങ്ങളാൽ സൽക്കരിക്കപ്പെട്ടവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. പ്രഭാതത്തിൽ വിരിയുന്ന ചെന്താമര പൂക്കളോട് കിടപിടിക്കുന്ന തൃക്കൈകൾ ആർന്നവളും സദാസമയവും ദയ ചൊരിയുന്നവളും അദ്വൈയുമായ ശ്യാമളാദേവി ജയിച്ചാലും. ദിവ്യരത്നങ്ങളിൽ നിന്നും അലയടിച്ചുയരുന്ന പ്രകാശരശ്മികളുടെ തുടുപ്പിനാൽ സന്ധ്യാശോഭ കലർന്ന ഇളം തളിരൊത്ത കൈവിരൽ തുമ്പിൽ അമ്പിളിക്കലയൊത്ത നഖങ്ങളുടെ പ്രകാശമാർന്നവളും ദേവരാജനാൽ നമിക്കപ്പെട്ടവളും സ്വശരീരത്തിൽ നിന്നുത്ഭവിക്കുന്ന ചിത്പ്രകാശത്താൽ പരിവേഷം ചാർത്തിയവളും ഇളകിക്കളിക്കുന്ന ശോഭയേറിയ കുണ്ടലങ്ങൾ അണിഞ്ഞവളുമായ അമ്മ ജയിച്ചാലും. നക്ഷത്ര സമൂഹം പോലെ പ്രകാശിക്കുന്ന മുത്തുമാലകളാൽ ശോഭിക്കുന്ന പൂർണ്ണതയോലുന്ന മാറിടത്തിൻ്റെ ഭാരത്താൽ അല്പം കുനിഞ്ഞ നേർത്ത മധ്യപ്രദേശത്തിങ്കൽ തെളിയുന്ന 3 ചുളിവുകളാകുന്ന ഓളങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന സൗന്ദര്യത്തിൻ്റെ അലകടലായിരിക്കുന്നവളും കരതാരിൽ വീണയേന്തിയവളും ഭക്തർക്ക് ഐശ്വര്യമരുന്നവളും ആയ ശ്യാമളാദേവി ജയിച്ചാലും. പൊൻകുടങ്ങൾക്കൊത്ത ഉന്നത സ്തനങ്ങളുടെ ഭംഗി നിറഞ്ഞ ശരീരത്തോടു കൂടിയവളും മുപ്പാരിനാലും നമിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. വട്ടമൊത്തതും ആഴമേറിയതുമായ പൊക്കിൾ തടാക തീരത്തെ പായൽ പോലെ തോന്നിക്കുന്ന ഇരുണ്ട രോമാവലിയാൽ അലങ്കരിക്കപ്പെട്ടവളും മനോഹരമായി സംസാരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. ഭംഗിയേറിയ അരഞ്ഞാണിൻ്റെ കിലുക്കത്താൽ കാമദേവൻ്റെ കളിവില്ലിലെ ഞാണൊലിയെ ജയിച്ചവളും ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളും ആയ ശ്യാമളാദേവി ജയിച്ചാലും. പത്മരാഗരത്നം കോർത്ത അരഞ്ഞാണം ചാർത്തി ശോഭിക്കുന്ന നിതംബ പ്രദേശത്താൽ സുവർണ മഹാമേരുവിനെ ജയിച്ചവളും പൂനിലാവു പോലെ കുളിർമേരുളുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. വിടർന്നു വിലസുന്ന പുതു പ്ലാച്ചിൻ പൂവിൻ്റെ ഇളം ചുവപ്പ് നിറം കലർന്ന പട്ടുടയാടയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ കുങ്കുമലേപനം ചെയ്തതുപോലെ ശോഭിക്കുന്നവയും ഐരാവതത്തിൻ്റെ തുമ്പിക്കൈ പോലെ വടിവൊത്തവയുമായ തുടയിണകളോടുകൂടിയവളും സദാ ഐശ്വര്യപൂർണയും ശ്യാമളയുമായ ദേവി ജയിച്ചാലും. മൃദുവും മനോഹരവുമായ കരിങ്കുവളപ്പൂക്കളാൽ നിർമ്മിച്ച കാമദേവൻ്റെ ആവനാഴിയോ എന്നു സംശയിപ്പിക്കും വിധമുള്ള മുഴങ്കാലുകളോടുകൂടിയവളും ഭംഗിയായി ലീലയായി നടക്കുന്നവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. അവിടുത്തെ കാലടികളിൽ വണങ്ങുന്ന ദിക്പാല കുടുംബിനികളുടെ നീലിച്ച മിനുമിനുത്ത കാർക്കൂന്തലിൽ നിന്ന് ഉതിരുന്ന പ്രകാശരശ്മികൾ കണ്ട് കറുകനാമ്പെന്ന് തെറ്റിദ്ധരിച്ച് ഭക്ഷിക്കാനൊരുങ്ങി ഇടറി വീഴുന്ന പുള്ളിമാനുകളെ വഹിക്കുന്ന തിളക്കമാർന്ന നഖചന്ദ്രന്മാരാൽ ഉജ്ജ്വലപ്രകാശമാർന്നവളും പ്രകാശരൂപിണിയും പരിശുദ്ധയുമായ ശ്യാമളാദേവി ജയിച്ചാലും.
കുമ്പിട്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, ശിവൻ, വരുണൻ, ബ്രഹ്മാവ്, യമൻ, നിരുതി, വൈശ്രവണൻ, വായു, അഗ്നി എന്നിവരുടെ കിരീടങ്ങളിലെ മാണിക്യരത്ന കാന്തി ഏറ്റപ്പോൾ ചെമ്പഞ്ഞിച്ചാറ് പൂശി അരുണവർണ്ണത്തിൽ ശോഭിക്കയാൽ ബാലാദിത്യപ്രഭ ചിതറുന്നതും യൗവനശ്രീ തൊഴുന്നതുമായ കാലടികൾ ഉള്ളവളും ലക്ഷ്മീദേവിയും പാർവതീദേവിയും ആയിരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. വളരെ മനോഹരമായിരിക്കുന്ന നവരത്ന പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന രത്നപത്മത്തിലെ രത്നസിംഹാസനത്തിൽ സുഖമായി അരുളുന്നവളും ഇരുവശവും ശംഖ് പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോടുകൂടിയവളുമായ ശ്യാമളാദേവി ജയിച്ചാലും. അവിടെ ഗണപതി, ദുർഗാദേവി, വടു, ക്ഷേത്രപാലൻ എന്നിവരോടുകൂടി മതാലസകളായ മാതംഗകന്യമാരോടൊപ്പം മഞ്ജുള, മേനക ആദിയായ ദേവാംഗനമാരാൽ മാനിക്കപ്പെട്ട് അഷ്ടഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ശ്യാമളാദേവി ജയിച്ചാലും. വാമദേവി ആദിയായ സ്വശക്തികളാൽ സേവിക്കപ്പെടുന്ന മഹാമായയായും അഷ്ടലക്ഷ്മികളോടുകൂടിയ ഭൂമിദേവിയായും സപ്തമാതാക്കളാൽ അലങ്കരിക്കപ്പെട്ട് യക്ഷസുന്ദരികളാലും ഗന്ധർവ അങ്കനമാരാലും സിദ്ധനാരീമാരാലും അർച്ചിക്കപ്പെട്ട് ഭൈരവികളാൽ ചുറ്റപ്പെട്ട് കാമരൂപിണിയായി കാമദേവനാലും രതീദേവിയാലും പൂജിക്കപ്പെട്ട് അവിടുത്തെ പ്രീതിപാത്രമായ വസന്തത്തിനാൽ ആനന്ദിപ്പിക്കപ്പെട്ട് ഇരുന്ന് അരുളുന്ന ശ്യാമളാദേവി ജയിച്ചാലും. ഭക്തജനങ്ങൾക്ക് പരമശ്രേയസിനെ കൽപ്പിച്ചു നൽകുന്നവളും യോഗിവര്യന്മാരുടെ മാനസങ്ങളിൽ പ്രകാശരൂപിണിയായി വർത്തിക്കുന്നവളും വേദമന്ത്രങ്ങളിൽ കാവ്യ ചൈതന്യമായി വർത്തിക്കുന്നവളും ഗീതവിദ്യാ വിനോദങ്ങളിൽ അത്യധികം തൽപരനായ ശ്രീകൃഷ്ണനാൽ പൂജിക്കപ്പെടുന്നവളും ഭക്തി നിറഞ്ഞ ഹൃദയത്തോടെ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെടുന്നവളും വിശ്വം മയക്കുന്ന വാദ്യവിശേഷത്തോടെ വിദ്യാധര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളുമായ ശ്യാമളാദേവി വിജയിക്കട്ടെ. സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്ന കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടിക്കൊണ്ടിരിക്കുന്നവളും സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളുമായ യക്ഷഗന്ധർവ സിദ്ധ സമൂഹങ്ങളുടെ സ്ത്രീജനങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും സകല സൗഭാഗ്യങ്ങളും കാക്ഷിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ ആരാധിക്കപ്പെടുന്നവളും ആയ ശ്യാമളാദേവി ജയിക്കട്ടെ. സർവജ്ഞാന വിജ്ഞാന സ്വരൂപവും മധുരഗാനങ്ങൾ ആലപിക്കുന്നവളും കഴുത്തിൽ മനോഹരമായ 3 നിറത്തിലെ വരകളുള്ളവളും പച്ച നിറമാർന്ന മാർദ്ദവമേറിയ ചിറകുകളുള്ളവളും പ്ലാശിൻമൊട്ടിൻ്റെ രക്തശോഭയെ അതിശയിപ്പിക്കുന്ന ചഞ്ചുപുടങ്ങളുള്ളതും ആയ തത്തയെ കൊഞ്ചിക്കളിപ്പിക്കുന്ന ശ്യാമളാദേവി ജയിക്കട്ടെ. തൃക്കൈകളിൽ ഒന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും മറ്റൊന്നിൽ അറിവിനിരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റ് 2 കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായ സരസ്വതി സദാ സ്വാധീനയായിരിക്കുന്നു. അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശംവദരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണ്ണവർണ്ണ രൂപിണിയായി ഭാവന ചെയ്യുന്ന ഭക്തന്മാർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നു. അവിടുത്തെ രൂപം ശ്യാമള കോമളമായും ചന്ദ്രക്കല അണിഞ്ഞതുമായി ധ്യാനിക്കുന്നവന് സിദ്ധിക്കാത്തതായി യാതൊരു ഐശ്വര്യങ്ങളുമില്ല. അവന് സമുദ്രം കളിപ്പൊയ്കയായും നന്ദനവനം കളിപ്പൂന്തോട്ടമായും ഭൂതലം ഭദ്രാസനമായും ഭവിക്കുന്നു. മാത്രമോ സരസ്വതി ദേവി അവന് ദാസിയായും ലക്ഷ്മി ഭഗവതി ഏതൊരാജ്ഞയും ശിരസാവഹിക്കുന്നവളായും സ്വയം ഭവിക്കുന്നു. സർവതീർത്ഥസ്വരൂപിണിയും സർവമന്ത്രസ്വരൂപിണിയും സർവതന്ത്രസ്വരൂപിണിയും സർവയന്ത്രസ്വരൂപിണിയും സർവചക്രസ്വരൂപിണിയും സർവശക്തിസ്വരൂപിണിയും സർവപീഠസ്വരൂപിണിയും സർവതത്വസ്വരൂപിണിയുമായ ശ്യാമളാദേവിക്ക് നമസ്കാരം. സർവവിദ്യാസ്വരൂപിണിയും സർവയോഗസ്വരൂപിണിയും സർവനാദസ്വരൂപിണിയും സർവവർണ്ണസ്വരൂപിണിയും സർവശബ്ദസ്വരൂപിണിയും സർവവിശ്വസ്വരൂപിണിയും
സർവദീക്ഷാസ്വരൂപിണിയും സർവസ്വരൂപിണിയുമായിരിക്കുന്ന ശ്യാമളാദേവിക്ക് നമസ്കാരം. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവളും സകല ചരാചര രൂപിണിയും പ്രപഞ്ചമാതാവുമായ അവിടുത്തേക്ക് നമസ്കാരം. ദേവി, അവിടുത്തെ നമസ്കരിക്കുന്നു. ദേവി നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇതാണ് ശ്യാമളാദണ്ഡകം. മുഴുവനും പഠിപ്പിച്ചു തന്നു. ഇതോടുകൂടി ശ്യാമളാദണ്ഡകം തീർന്നു. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം ശ്രീ ലളിതാദേവ്യൈ നമ. ഓം ശ്രീ ശ്യാമളാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്यै നമ. സകലം ദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മമത്വക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.